ഇനി ബംഗാളിലേക്കാണ്. മമത ബാനർജിക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ ബംഗാളിൽ വ്യാപകമായ പ്രതിഷേധം. ആശുപത്രിയിൽ മമതയെ കാണാനെത്തിയ ഗവർണർ ജഗ്ദീപ് ധങ്കറിനു നേരെയും പ്രതിഷേധം. തൃണമൂൽ കോൺഗ്രസിന്റെ പ്രകടന പത്രിക ഇന്ന് പുറത്തിറക്കും. നന്ദിഗ്രാമിൽ പ്രചരണത്തിനിടെ മുഖ്യമന്ത്രി മമതാ ബാനർജി ആക്രമിക്കപ്പെട്ടു എന്ന വാർത്തയ്ക്ക് പിന്നാലെയാണ് പശ്ചിമബംഗാളിൽ വ്യാപക പ്രതിഷേധം ഉണ്ടായത്. കൊൽക്കത്ത നഗരം ഉൾപ്പെടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തൃണമൂൽ പ്രവർത്തകർ തെരുവിലിറങ്ങി. പലയിടത്തും റോഡിൽ ടയറുകൾ കത്തിച്ച് പ്രതിഷേധിച്ചു. തൃണമൂൽ കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടന സർവകലാശാലകളിൽ പ്രതിഷേധിച്ചു. ബംഗാൾ ഗവർണർ ജഗ്ദീപ് ധങ്കർ SSKM ആശുപത്രിയിൽ മമതാ ബാനർജിയെ കാണാനെത്തി. ഗവർണർക്ക് നേരെ തൃണമൂൽ പ്രവർത്തകർ ഗോബാക്ക് മുദ്രാവാക്യങ്ങൾ മുഴക്കി. ഗൂഢാലോചനയുടെ ഭാഗമായി മനഃപൂർവ്വമായ ആക്രമണമാണ് തനിക്ക് നേരെ ഉണ്ടായതെന്നാണ് മമതാ ബാനർജിയുടെ ആരോപണം. എന്നാൽ തോൽവി ഭയന്ന് മമത നാടകം കളിക്കുകയാണെന്നാണ് BJPയുടെ പ്രതികരണം. സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രാദേശിക ഭരണകൂടത്തിൽ നിന്നും റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അതേസമയം തൃണമൂൽ കോൺഗ്രസിന്റെ പ്രകടന പത്രിക ഇന്ന് പുറത്തിറക്കും. JNU വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റ് ഐഷി ഘോഷിനെ ജമുരിയയിൽ സ്ഥാനാർത്ഥിയായി സംയുക്ത മോർച്ച പ്രഖ്യാപിച്ചു. 24 ഡൽഹി. Number 1 election channel 24.